നമ്മുടെ പാണ്ടിനാട് പ്രദേശങ്ങളിൽ കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും അതുപോലെ തന്നെ നമ്മുടെ പോളിക്ക വയർസ് ലിമിറ്റഡിൻ്റെ വളരെ സന്നദ്ധ പ്രവർത്തനത്തോടു കൂടിയുള്ള ഒരു ടീമും ഇന്ന് ശരിക്കും ഒരു കമ്പാരിസൺ ഇല്ലാത്ത തരത്തിലേക്കുള്ളൊരു വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മനസ്സ് നിറഞ്ഞൊരു സന്തോഷമുണ്ട്. സ്വാഭാവികമായിട്ടും മണ്ടാൽ സാർ ഞാൻ ഇവിടേക്ക് വരാൻ വിളിച്ചപ്പോൾ എനിക്ക് ഇത്രയും ഗൗരവം എനിക്കറിയില്ലായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങളിന്ന് ആലപ്പുഴ കളക്ട്രേറ്റിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപിപ്പിക്കലും ദുരിതാശ്വാസ നിധിയിലേക്ക് ഉള്ള ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയൊരു യോഗം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടിയപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ സമയത്താണ് എന്നെ മണ്ടാൽ സാർ വീണ്ടും വിളിച്ച് റിമൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ടേമൊക്കെ എഴുതി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടുതൽ സാധ്യതകളെ സംബന്ധിച്ച് നമ്മൾ ഇലക്ട്രിസിറ്റി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനോട് പറയണം. അവരുടെ ജോലി ചെയ്ത് അവർ പോകുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നീട് വരുന്ന അപകടങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയില്ല. കാരണം എല്ലാവരും എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ചില വീട്ടിലെ മോട്ടോർ പോയി, ചില വീട്ടിലെ ഫ്രിഡ്ജ് പോയി, ചിലർക്ക് കേടായിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കറണ്ടുമായിട്ടുള്ള കളിയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ അതിനേക്കാൾ വലിയൊരു ഭയാനകമായിട്ടുള്ള കാര്യമാണ്. എന്നുവെച്ചാൽ പേടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ എല്ലാം ബാക്കി വന്ന സാധനങ്ങൾ കരുപ്പിടിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഒരു വലിയ ഇവർക്ക് ആർക്കും ഇവിടെ വന്നില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ അവർ വന്നു എന്നുള്ള ഞാൻ തന്നെ ഇവരെയൊക്കെ കണ്ട് അതിശയിച്ചു. ഇവരെല്ലാം ഇവിടെ വന്ന് നിന്ന് താഴെത്തട്ടിൽ നിന്ന് അവർ വർക്ക് ചെയ്യുകയാണ്. ഇവരെല്ലാം KGOയുടെ ഉത്തരവാദപ്പെട്ട ലീഡർഷിപ്പിലുള്ളവരാണ്. ഇവിടെ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എല്ലാവരും ഉയർന്ന പോസ്റ്റൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ഒരു ജോലി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്രയും 10,000-2000-ഓളം പേരെ സഹായിക്കാനാണ് ആദ്യഘട്ടത്തിൽ അവർ തയ്യാറായിരിക്കുന്നത്. ഇതിനൊക്കെ നമുക്കൊരു വാക്കിലൊന്നുമുള്ള ഒരു നന്ദിയില്ല. ഇവിടെ നിൽക്കുന്ന ഓരോ സഹോദരിമാരെ, അമ്മമാരെ, ഇവിടെ വളരെ സീനിയറായിട്ടുള്ള പഴയ ഒരു സഖാവ് തന്നെയാണ് അച്ഛൻ. അപ്പോൾ അവരുടെയൊക്കെ ഇപ്പോൾ അവരുടെ വീട്ടിൽ നമ്മൾ കാണുമ്പോൾ പറയും ഒരുപാട് സൗകര്യമൊന്നുമില്ല അവർ. പക്ഷെ തൊട്ടടുത്തുള്ള ആളുകളെ കൂടി താമസിപ്പിച്ചുകൊണ്ട് അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം എല്ലാം നഷ്ടപ്പെട്ടൊരു നിരാശയുണ്ട് അല്ലേ. എല്ലാം കരുപ്പിടിപ്പിച്ചെടുക്കണം. പക്ഷേ എല്ലാവർക്കും കഴിയുമെന്നുള്ളതാണ്. രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നതിനിടെ വള്ളം കൂടി മറിഞ്ഞൊരു വലിയ അപകടത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളുടെ തന്നെയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ എനിക്ക് മണ്ടാൽ സാറിനോടൊരു താങ്ക്സ് ഉണ്ട്. കാരണം അവിടേക്കാണ് എനിക്കും കൂടെ എത്തിപ്പെടുന്നത്. അങ്ങനെ ഓരോരുത്തരെ ഒന്നും വന്ന് കാണാൻ കഴിയില്ല. സഹാവിനെയൊക്കെ അറിയാം, അല്ലാതെ കാണുമ്പോൾ നമ്മൾ സംസാരിക്കില്ല. ഇവരുടെ എല്ലാം പ്രശ്നം അറിയാൻ നമുക്ക് കഴിയില്ല. കാരണം ഇവരുമൊക്കെ തന്നെ വലിയൊരു പ്രവർത്തനത്തിലാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിഷമിക്കേണ്ട. നഷ്ടപ്പെട്ട രേഖകളൊക്കെ തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ തന്നെ തരാൻ വേണ്ടുന്ന എല്ലാ ഇടപെടലുകളും എനിക്കൊന്ന് IT സെല്ലിനെയൊക്കെ തന്നെ ഏൽപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. പിന്നെ ഒരു സർക്കാർ സംവിധാനമാകുമ്പം ഈ പറഞ്ഞ പോലെ അനർഹർ കയറി വരുമ്പോൾ അർഹതപ്പെട്ടവർക്ക് പലതും താമസിക്കുന്നുണ്ട്. നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം നഷ്ടപ്പെടാത്തവരും എല്ലാവരും നല്ല ചിലർ വന്ന് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരൊന്ന് സ്ക്രീൻ ചെയ്യാനൊക്കെ ഇവിടെ പോയി നോക്കുമ്പോൾ തന്നെ അറിയാം. വെറുതെ യാത്ര ചെയ്യുമ്പോൾ തന്നെ അറിയാം ഇവിടെ മൊത്തം തകർന്നു എന്നുള്ളത് അല്ലേ. ഒരു പച്ചപ്പുല്ല് പോലും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ നാട് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും അതിനൊരു ആരും വന്ന് ഒരു റിപ്പോർട്ട് എടുത്തില്ലെങ്കിൽ പോലും ഇവിടെ എല്ലാം ഈ പാണ്ടിനാട് പഞ്ചായത്തിനെ ആകെ എനിക്ക് തോന്നുന്ന ഒരു ദുരിതബാധിത പ്രദേശമായിട്ട് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ കുട്ടനാട് ഫുൾ ദുരിതബാധിതം. ഒരു വീട് പോലും ഞാൻ കുട്ടനാട്ടുകാരിയാണ്. എൻ്റെ വീടടക്കം വെള്ളത്തിലായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളൊന്ന് വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ആ നാട് മുഴുവൻ ദുരന്ത പ്രദേശമായിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ചെങ്ങന്നൂർ എല്ലാ പ്രദേശങ്ങളും ആവാത്തതുകൊണ്ട് തന്നെ ഇതിനൊക്കെ പ്രത്യേക പരിഗണന കൊടുക്കണം. MLA വളരെയധികം ആക്റ്റീവാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ പുതിയ MLA ആണ്. അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിൽ നല്ല ഇന്ത്യയിലൊക്കെ തന്നെ അറിയാവുന്ന ആളായി മാറിയിട്ടുണ്ട്. ആ ഒരു സംഭവത്തിന് ശേഷം വളരെ വിഷമിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഗവൺമെൻറ്റിനോട് പറഞ്ഞൊരു അവസ്ഥ, അത് ശരിക്കും പറഞ്ഞാണ് എൻ്റെ നാട്ടിലെ ജനങ്ങൾ മരിക്കും, വേഗം തന്നെ സംവിധാനങ്ങൾ തരണമെന്ന് പറയുന്ന ഒരു അവസ്ഥ അദ്ദേഹത്തിന് വന്നു എന്നുള്ളതാണ്. കാരണം അത്രയധികം ഒരു ദുരന്ത മുഖമായിരുന്നു. പക്ഷേ എന്നേക്കാൾ കൂടുതൽ പിന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും ആ ഒരു ദുരന്തത്തിൻ്റെ ഒരു ഭീകരത എത്രത്തോളം വലുതാണെന്ന് കാണും. നമ്മൾ ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ എല്ലാ കാണാനടക്കം അവിടെ ഇരിക്കുകയാണ്. ഇവിടെ എനിക്കും നിങ്ങൾക്കും ഇതുപോലുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കാൻ കഴിയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ അവശേഷിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ സ്വപ്നങ്ങൾക്ക് ഒരു പരിധി വരെ മാത്രമേ നിറം കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിന് കഴിയത്തുള്ളൂ. പക്ഷേ അതുണ്ടാക്കി വെച്ചതെല്ലാം പല വീടുകളിലും ചെല്ലുമ്പോൾ അതിൽ സമ്പന്നരും ദരിദ്രരും തമ്മിൽ വ്യത്യാസം ഇല്ലാന്നൊരു ഇതുണ്ട് കേട്ടോ. 2 നിലയുടെ വീണ്ടും വെള്ളം കയറി, ഉള്ളിലും വെള്ളം കയറി. ആ ഒരു വ്യത്യാസം ഇല്ല ഇത്തവണ. ഞങ്ങളിപ്പോൾ പോയ വീട് അപ്സ്റ്റെയറാണ്. ആ മനുഷ്യനെ അവിടെ നിങ്ങൾക്കൊക്കെ വീട്ടിൽ കയറാം, ആ മനുഷ്യനെ വീട്ടിൽ പോലും കയറാൻ കഴിയത്തില്ല. കാരണം അവിടെ ഷോക്കുണ്ട്. ഇവർ എന്നിട്ടാണ് അതെല്ലാം അത് മാറ്റിയിട്ട് തൽക്കാലം ഉപയോഗിക്കരുതെന്ന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ശരി, സമാനതകളില്ലാത്തൊരു മനുഷ്യത്വപൂർണ്ണമായ കാരുണ്യപൂർണ്ണമായ പ്രവർത്തനമാണ് നമ്മളെല്ലാവരും ചെയ്തിരിക്കുക. ഞാൻ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും വളരെ വേണ്ടപ്പെട്ടവരാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങളെയൊക്കെ ഉള്ള പൊതുപ്രവർത്തകർക്ക് ഇതുപോലെ വന്ന് ഇടപെടാനും
നിങ്ങളെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനൊക്കെ മാത്രമേ കഴിയൂ. പക്ഷെ ഇതൊക്കെ താഴെത്തട്ടിൽ വന്ന് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ കഴിയുള്ളൂ. വളരെ ദൂരത്തു നിന്നല്ലേ നിങ്ങളൊക്കെ വരുന്നത് അല്ലേ? എവിടെയാണ്? കൊച്ചിയാണ്. എല്ലാവരും വയനാടുകാരും വന്നു എന്നുള്ളതല്ലേ. നമ്മുടെ വയനാടുകാർ ഒരു കയ്യൊപ്പം കൂടി നമ്മുടെ പാണ്ടനാട് ഒരു സംഭവമായി മാറി. ഹെലികോപ്റ്ററൊക്കെ ഇവിടെ കിടന്ന് കറങ്ങുകയാണ്. തേരാപ്പാര കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഈ പ്രദേശം ഇങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനെയൊക്കെ നമ്മൾ അതിജീവിക്കും. കരുത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയി. ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കരുത്തുണ്ടാവും. കാരണം ഇവർ വലിയൊരു പ്രളയത്തെ അതിജീവിച്ചവരാണ്. ഇവരൊക്കെ നല്ല നിലവാരത്തിലേക്ക് എത്തും. അപ്പം നിങ്ങൾ മറക്കരുത്, ഇതുപോലുള്ള ആൾക്കാരെല്ലാം നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ദൂരേന്ന് വയനാട്ടിൽ നിന്ന് വരെ എറണാകുളത്തു നിന്നും അവിടെ നിന്നും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നവർ ഇവിടേക്ക് പാഞ്ഞു വരുമായിരുന്നു, അവരുടെ ജീവൻ പോലും നോക്കാതെ. അങ്ങനെ അവരെല്ലാവരും ചേർന്നാണ് ഇന്ന് നമ്മളെല്ലാവരും താങ്ങി കേരളത്തിൽ ഒരു വിഭാഗം മനുഷ്യർ ജീവിച്ചിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. എന്തായാലും ശരി, എല്ലാം നന്നായിട്ട് തന്നെ ചെയ്യുന്നു. ഇനിയും നിങ്ങളുടെ വിഷമങ്ങളിൽ എന്നെക്കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്കൊണ്ടൊക്കെ കഴിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയാം. നമ്മുടെ ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ എന്തായാലും വലിയൊരു നന്ദി ഇവരോടൊപ്പം തന്നെ നൽകുന്നു. അതുപോലെ നമ്മുടെ പുള്ളിക്കാവിന് വലിയ നന്ദി പറയുന്നു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇവരെല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ട ലീഡേഴ്സാണ്, സഖാക്കളാണ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ പരസ്പരം നന്ദി പറയേണ്ട ആവശ്യമില്ല. അവരെല്ലാം അതുപോലെ ഇടപെടുന്നവരാണ്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി നന്ദി പറയാൻ കൂടി ആശ്രയിക്കുന്നു. നിങ്ങളെയൊക്കെ ഇങ്ങനൊരു അവസരത്തിലാണ് കാണാൻ കഴിഞ്ഞെങ്കിൽ പോലും ഇത്തരം അവസരത്തിൽ കാണാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ഒരു സന്തോഷമായിട്ടിരിക്കുന്ന അവസരത്തിൽ കാണാനാണല്ലോ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷേ മനുഷ്യരുടെ ദുഃഖം വരുമ്പോൾ അവരോടൊപ്പം വന്ന് നിൽക്കുമ്പോഴും നമ്മുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടും. അങ്ങനെ ഒരു പരിപാടിക്ക് എന്നെ കൂടി വിളിച്ച് നിങ്ങളോട് പ്രത്യേകം നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ആരും വിഷമിക്കേണ്ട, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എക്സസൈസ് പ്രത്യേകമായ ഈ ഒരു നേതൃത്വം എപ്പോഴും ഇവരുടെ ഉണ്ടാകും. ഈ നാടിൻ്റെ സൗഹൃദം പങ്കുവെച്ച അനുഭവം ഒന്ന് ബ്രീഫ് ചെയ്യുന്നതിന് പോളിക്കാവിൻ്റെ ഒരു പ്രതിനിധിയെ. ബഹുമാനപ്പെട്ട MLA അവർക്ക്, കേരളത്തിലെ KCBയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, അസോസിയേഷൻ ഭാരവാഹികൾ, പ്രിയ നാട്ടുകാരെ, ഞങ്ങൾക്ക് ഒരു 21-ാം തീയതി ഒരു KCBയും നമ്മളുടെ സ്റ്റേറ്റ KSWCA, KSA എല്ലാവരും ചേർന്നൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും അവിടെ നമ്മളുടെ പോളിക്യാബ് അറ്റൻഡ് ചെയ്യുകയും ആ മീറ്റിംഗ് വെളിച്ചത്തിലാണ് ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന എല്ലാ വീടുകളിലും അവിടെ കണക്ഷൻ പുനഃസ്ഥാപിക്കപ്പെടാത്ത വീടുകളിൽ നമ്മളുടെ സെപ്പറേറ്റ് ഒരു ബോക്സും ഒരു സെപ്പറേറ്റ് കണക്ഷൻ ചെയ്യുക എന്നുള്ളൊരു മിഷൻ കണക്ടിവിറ്റി ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത്. ഈ ഇതുവരെയൊക്കെ ഞങ്ങൾ എറണാകുളത്തുള്ള നമ്മുടെ കാലടി ഭാഗം കൂടുതലായിട്ട് എഫക്റ്റ് ആയ നിങ്ങൾക്കറിയാം. ദെൻ റാന്നി, പത്തനംതിട്ടയിലെ വയനാട്, തൃശ്ശൂർ, ചാലക്കുടി, ആലപ്പുഴ ഭാഗം സ്റ്റാർട്ട് ചെയ്തു. ആ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു 1500ഓളം വീടുകളിൽ നമ്മൾ ഓൾറെഡി കണക്ഷൻ പുനഃസ്ഥാപിച്ച് കഴിഞ്ഞു. ഈ ഒരു കാര്യം സംസാരിച്ചപ്പോൾ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ സാർ നമ്മളുടെ MD ആയ നമ്മുടെ ഇന്ദ്രജിത് ജയ്സാങ്ങിനെ വിളിക്കുകയും എത്ര സഹായം വേണമെങ്കിലും ഓഫർ ചെയ്യുകയും ഇപ്പോൾ തന്നെ നമ്മളൊരു 15 ലക്ഷം ഓൾറെഡി കേരളത്തിലേക്ക് ഓൾറെഡി ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും നമ്മുടെ മാനേജ്മെൻറ്റ് പറയുന്നത് ഇനിയും തയ്യാറാണെന്നുള്ളൊരു ഇതിലാണ് നമ്മുടെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇനിയും ഈ ദൗത്യം ഇനിയും കണ്ടിന്യൂ ചെയ്യണം. ബാക്കിയുള്ള ഏരിയകളിൽ കുട്ടനാട് ഇനിയും ബാലൻസ് ഉണ്ട്. വെള്ളം ഇറങ്ങാത്ത ഭാഗം ഇനിയുമുണ്ട്. വെള്ളം ഇറങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെയും ആ ഭാഗത്തേക്ക് പോകുന്നതാണ്. നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ഒരു കിറ്റ് പോലും നമ്മളൊരു ഇലക്ട്രിക്കൽ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്നത് ഫാൻസ്, ഇലക്ട്രിക്കൽ ലാംപ്സ്, ബൾബ്സ് എല്ലാം, ട്യൂബ്സ്, ദെൻ അഗെയിൻ സ്വിച്ചസ്, അതാണ് നമ്മളുടെ പോളിക്യാബിൻ്റെ പ്രൊഡക്ട്സുകൾ. ആ ഒരു പ്രൊഡക്ഷൻ്റെ ഒരു കിറ്റ് പോലും നമ്മൾ കിറ്റായിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എബൌട്ട് 7,000 rupees വാല്യൂ വരുന്നതാണ്. എല്ലാ ഇവിടെ 7,000 ഹൗസസ് നമ്മളത് ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അതും കൂടി നമ്മൾ ഈ ഇതിലേക്ക് വരുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ ഈ ഒരു ഏരിയ സെലക്ട് ചെയ്യാൻ ഈ ഒരു കാര്യം നമ്മളെ ഇൻസ്പെക്ടേഴ്സ് ഇവിടെ വിളിച്ചു പറയുകയും ഈ പാണ്ടനാട് ഏരിയയിൽ ഞങ്ങൾ വരാനുള്ള ഒരുക്കി തന്ന എല്ലാവർക്കും ഞങ്ങളുടെ കമ്പനിയുടെ പേരിൽ വളരെ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നിങ്ങളോട് കാണാനും ഞങ്ങളും കൂടെയുണ്ട്. MLA പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും നഷ്ടപ്പെട്ടെങ്കിൽ അതൊരു പുതുജീവിതത്തിനായിരിക്കാമെന്നുള്ളൊരു നല്ലൊരു മനസ്സോടുകൂടി ഈ ഒരു കാര്യത്തെ കാണുകയും നല്ലൊരു ഭാവി എല്ലാവരും ഉണ്ട്, ഗവൺമെൻറ് കൂടെയുണ്ട് കൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കാം. നമ്മളെപ്പോലുള്ള കമ്പനികൾ ഇനിയും എല്ലാ കാര്യത്തിനും മുന്നോട്ട് ഉണ്ടെന്ന്
പറഞ്ഞുകൊണ്ട് എൻ്റെ എല്ലാ കൊളീഗിനും ഇവിടെ വന്ന ഇതുപോലെയല്ല ഒരു 50-100 ഓരോ ഏരിയയിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും നന്ദി പറഞ്ഞുകൊണ്ട് കേരള സർക്കാരിൻ്റെ പടയായിട്ട് മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിക്കപ്പെട്ടതുപോലെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതിയ ഒരു പടയാണ്. അതിനുശേഷം തീരെ തെളിക്കുന്ന പുതിയൊരു പടയാണ് വയർമെൻ അസോസിയേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ. അധ്വാനം കൈമുതലാക്കി അവർ ജോലി ചെയ്ത് അന്നു കിട്ടുന്ന വേതനം കൊണ്ട് കുടുംബം പുലർത്തി പോകുന്നവരാണ്. അന്ന് മുതൽ ഇന്നോളം ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ട് ഈ ജോലിയിൽ വ്യാപൃതരായിരിക്കുകയാണ്. അവരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ജോസിനെ കണ്ടുപോകുന്നു അനുഭവപ്പെടുന്നു. ബഹുമാനപ്പെട്ട കായംകുളം MLA, ഞങ്ങളുടെ ഏരിയയിലെ MLA, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ശരത് സാർ, നമ്മുടെ ജയരാജൻ സാർ, മറ്റ് മണിലാൽ സാറ്, സുഭാഷ് സാറ്, മറ്റ് ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിലെ കായംകുളം യൂണിറ്റിലെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ ചാരുമുടി യൂണിറ്റിലെ മെമ്പർ അംഗങ്ങളെ, ബഹുമാനരായ നല്ല നാട്ടുകാർ, ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് 21-ാം തീയതിയാണ് ചെങ്ങന്നൂർ ഏരിയയാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തത്. ചെങ്ങന്നൂർ ഏരിയ എന്ന് പറയുമ്പോൾ മംഗലം, അതുപോലെ ആദ്യം ഞങ്ങൾ പോകുന്നത് 3 ദിവസം മംഗലത്തായിരുന്നു. മംഗലം എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടിലും മൊത്തം നഷ്ടപ്പെട്ട ഏരിയ ആയിരുന്നു. അവിടെ കയറി ചെല്ലാൻ പോലും പറ്റാത്ത ഒരവസ്ഥ, ചെളി വീടുകളിൽ കയറിയിട്ട് അവിടെ തെന്നി വീഴുന്ന ഒരവസ്ഥയായിരുന്നു ആ 21-ാം തീയതി മുതൽ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണെങ്കിൽ ഞങ്ങൾ പാണ്ടനാട്, തിരുവോണ നാളിൽ പാണ്ടനാട്ടായിരുന്നു ഞങ്ങൾ വന്നിരുന്നത്. ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഓണമെന്നോ അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നോ ഞങ്ങൾക്കില്ലായിരുന്നു. 21 ദിവസവും ഇന്നലെ വരെ, ഇന്നലെ ചാരുമുടി ഏരിയ ആയിരുന്നു, ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് പാണ്ടനാട്ട് വന്ന് ഇങ്ങനെ ഒരു അവസരം, ഇങ്ങനെ ഈ യജ്ഞത്തിൽ പങ്കാളികളാകാൻ ഞങ്ങളെ സഹായിച്ച ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനും ഈ നാട്ടിലെ എല്ലാവർക്കും, ഞങ്ങൾക്കാണെങ്കിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയല്ല പ്രവർത്തിക്കുന്നത്, അത് ഞങ്ങളുടെ ജനങ്ങളുടെ നന്മയാണ് ഞങ്ങൾക്ക് വലുത്. അതനുസരിച്ചാണ് ഞങ്ങൾ എല്ലാവരും പെരുമാറിയിട്ടുള്ളത്, പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന ആൾക്കാർക്ക് നന്ദിയാണ് എനിക്ക് ഇപ്പം പറയാനുള്ളത്. വിളിക്കുമ്പോൾ 10-15 ആൾക്കാരാണെങ്കിൽ ഒന്നിച്ചിറങ്ങി ഇനി പോരുകയാണ്. അവർക്കാണെങ്കിൽ ആദ്യത്തെ ദിവസങ്ങളിലൊന്നും നമുക്ക് വെള്ളം പോലും കുടിക്കാനില്ലാത്ത അവസ്ഥയായിരുന്നു. വൈകിട്ടാണെങ്കിൽ വീട്ടിൽ ചെന്നിട്ടായിരുന്നു ഈ ആൾക്കാരെല്ലാം ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. അതിനെല്ലാം ഇവരെയാണ് നന്ദി. ഇപ്പം തന്നെയാണെങ്കിൽ ഇന്ന് ഈ 30 പേരോളം ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഉണ്ട്. ആലപ്പുഴ ജില്ലയുടെ 600 പേരാണ് കുട്ടനാട്ടേക്ക് ഇപ്പം പോകാനായിട്ട് ആലപ്പുഴ ജില്ലയുടെ ഫലഭാഗത്തു നിന്ന് ആൾക്കാർ ഇന്നലെ തൊട്ട് സർവേ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരെ ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്തു. കൊല്ലം ജില്ലയിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും അതുപോലെ തന്നെ ഞങ്ങളെ നേതൃത്വം തന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, അതുപോലുള്ള മറ്റു ഭാരവാഹികൾക്കും മറ്റുള്ള പോളിക്യാമ്പിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. എന്താ പറഞ്ഞാൽ ഞങ്ങളോടൊപ്പം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനൊപ്പം പ്രവർത്തിക്കാനും അതുപോലെ തന്നെ KEWC, കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ്റെ കീഴിൽ പല സ്റ്റാളുകളും പല രീതിയിലും ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്, പലയിടത്ത് സംസ്ഥാനം ഒട്ടാകെ. അപ്പോൾ അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നാട്ടിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ പ്രസംഗിക്കുന്നു.